हाय फ्रेंड्स पुदियोरु वीडियो लेकी एवर्कम स्वागतम पढ़य वीडिने मुगले लेकी पुदियदाई निर्मिचा रंडान निले युडे फिनिशिंग वर्किलान जानि पोल मुगलिल शीटेट्ट बागत्तिंदे चुवट्टी लाई नमुक उरु सिट्ट आउट सिट्ट जैयांड दुंद ई कानुना कार्पोर्टुं सिट्ट आउटुं पत्तडी उयरत्तिल निन्नुं उरु अडी तार्तियान कोंग्रीट चेदिरिकुन्नत ई सीट औट्टिन्റെ मुगल भागत्तायिट्टाण नमुक्क् पुतियोरु सीट औट्ट् सेट्ट् चेय्येण्डत् भारं कुरच्च् एंगने सेट्ट् चेय्यणम् एन्नुळ्ळताण् ഞാനിവിടെ ചിന്തിക്കുന്നത് മെയിൻ റൂഫിൽ നിന്നും 12 ഇഞ്ച് താഴ്ചയും പഴയ മെയിൻ റൂഫ് 4 ഇഞ്ച് കനവും ടോട്ടൽ 16 ഇഞ്ച് ഉയരമാണ് നമുക്ക് പൊക്കേണ്ടത് ഈ സീറ്റ് ഔട്ട് പൊന്തിച്ച് സെറ്റ് ചെയ്യാൻ പല വഴികളുമുണ്ട് മുഴുവൻ ഭാഗവും സിമന്റ് കട്ട കെട്ടി പൊന്തിക്കാം മറ്റൊന്ന് താഴെ കാണുന്ന ബീമിന്റെ മുകളിലായി കട്ട കെട്ടി നടുഭാഗം പലകയടിച്ച് കോൺക്രീറ്റ് ചെയ്യാം വേറൊന്ന് എഎസി ബ്ലോക്ക് നിരത്തി വേസ്റ്റ് ഇട്ട് ഉയർത്താം ഇങ്ങനെ മൂന്ന് ഓപ്ഷനുകളാണ് എൻ്റെ മുന്നിൽ തെളിഞ്ഞു വന്നത് നമുക്കിവിടെ ചിലവ് വളരെ ചുരുക്കിയും കൂടുതൽ ബലത്തോട് കൂടിയും അധികം ഭാരം വരാത്ത രീതിയിലുമാണ് ചെയ്യേണ്ടത് അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എഎസി ബ്ലോക്ക് നിരത്തിയാണ് ഞാൻ ഇവിടെ ഈ പണി ചെയ്യുന്നത് 6 8 24 എന്ന അളവുകൾ ഉള്ള എഎസി ബ്ലോക്ക് ആണ് ഞാൻ ഇവിടെ ഇറക്കിയിരിക്കുന്നത് ഞാൻ മനസ്സിൽ കരുതിയത് പോലെയുള്ള ജോലികൾ ചെയ്യുന്നതിനായി 50 എഎസി ബ്ലോക്ക് ആണ് ഇറക്കുന്നത് ഈ ഒരു കട്ടയുടെ വില 85 രൂപയാണ് 12.5 കിലോയാണ് ഒരു കട്ടയുടെ ഭാരം വരുന്നത് എന്നാൽ നമുക്ക് ജോലിയിലേക്ക് കടക്കാം ആദ്യം തന്നെ ഞാൻ ഇവിടെ ചെയ്യുന്നത് താഴെ കാണുന്ന സിറ്റ് ഔട്ടിന്റെ ബീമിന് മുകളിലായി ഒരു വരി സിമന്റ് കട്ട എൽ ഷേപ്പിൽ കെട്ടുകയാണ് ചെയ്യുന്നത് ഇത് ബൗണ്ടറി തിരിക്കാൻ വേണ്ടിയാണ് താഴെ കണ്ട സിറ്റ് ഔട്ടിന്റെ അതേ നീളവും വീതിയുമാണ് മുകളിൽ വരുന്നത് അടുത്തത് സിമന്റ് കട്ടയുടെ ഉയരവും എഎസി ബ്ലോക്കിന്റെ ഉയരവും 8 ഇഞ്ച് ആണ് സൈറ്റിൽ തന്നെ ഉണ്ടായിരുന്ന പഴയ സിമന്റ് കട്ടയാണ് ഇവിടെ കെട്ടുന്നത് ഓൾറെഡി പരിക്കനിട്ട് വാട്ടർ ലെവൽ ചെയ്ത സിറ്റ് ഔട്ട് ആയതിനാൽ എഎസി ബ്ലോക്ക് നിരത്തുമ്പോൾ നമുക്ക് അടിയിൽ പരിക്കൻ ഇടേണ്ടതില്ല എഎസി ബ്ലോക്കിന്റെ വശങ്ങൾ ലെവൽ ഉള്ളതിനാൽ കട്ട ഇളകുകയുമില്ല അടുത്തത് കട്ട ഇതേപോലെ നിരത്തി വെച്ച് പോവുകയാണ് ചെയ്യുന്നത് അടിവരിയിൽ 4 കട്ട വീതിക്കും 5 കട്ട നീളത്തിനുമാണ് വരുന്നത് കട്ട അടിവരിയിൽ എഎസി ബ്ലോക്ക് കംപ്ലീറ്റ് നിരത്തി കഴിഞ്ഞു അടുത്തത് ഇതിന്റെ ഗ്യാപ്പിലേക്ക് നമ്മൾ വേസ്റ്റ് ഓടിന്റെ വേസ്റ്റ് കട്ടപ്പൊട്ടിന്റെ വേസ്റ്റ് ചുമര് പൊളിച്ചതിന്റെ വേസ്റ്റ്
അങ്ങനെയുള്ള സാധനങ്ങളാണ് നിറയ്ക്കാൻ പോകുന്നത്. ഏകദേശം ആദ്യത്തെ വരിയിൽ വേസ്റ്റ് ഇല്ലായി. അടുത്തത് മുകളിലേക്ക് കട്ട നിരത്തുകയാണ് ചെയ്യുന്നത്. അടിയിലേക്ക് നമുക്ക് 20 കട്ടയാണ് വന്നിരിക്കുന്നത്. ബാക്കി 30 കട്ടയാണ് നമ്മൾ മുകളിലേക്ക് ഇതുപോലെ നിരത്തി കൊടുക്കുന്നത്. ഈ കട്ട ഇതുപോലെ മുഴുവനായും നിരത്തിയ ശേഷം ആ കട്ടയിൽ വരുന്ന ഗ്യാപ്പിൽ നമ്മൾ വീണ്ടും വേസ്റ്റ് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്.
വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നന്ദി, നമസ്കാരം.